ഡിസ്റ്റൻസ് എത്ര കയ്യിലേക്ക് നമുക്ക് 42 No. സുഖചികിത്സയുടെ നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യത്തിനും ധാതുപുഷ്ടിക്കും വേണ്ടിയിട്ടാണ് ആനകൾക്ക് സുഖചികിത്സ ഇവിടെ നടത്തുന്നത്. അതായത് ഒരു വർഷത്തെ ആനകൾ എഴുന്നള്ളിപ്പ് കാര്യങ്ങൾ അധ്വാനങ്ങൾ അതിൻ്റെ ക്ഷീണം അറിയാതിരിക്കാൻ, പിന്നെ മതമ്പാടുകൾ ഉള്ള ആനകൾക്ക് മതമ്പാടിൻ്റേതായിട്ടുള്ള ക്ഷീണങ്ങൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആനകളുടെ ധാതുപുഷ്ടി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ആനയ്ക്ക് ആരോഗ്യവും അതുപോലെ തന്നെ ആയുസ്സിനും ബലം കിട്ടത്തക്ക രീതിയിലുള്ള മരുന്നുകളാണ് ആനകൾക്ക് കൊടുക്കുന്നത്. ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് ഒന്ന് ഇവിടെ എടുത്തോട്ടെ. ഞാൻ മുകളിലേക്ക് പോയിക്കോളാം. പ്രത്യേകത ഉള്ളത് നമ്മുടെ ഗ്രീൻ ഗ്രാം, റൈസ്, ഹോഴ്സ് ഗ്രാം, പിന്നെ അഷ്ടചൂർണ്ണ, ചവനപ്രാശ്, പിന്നെ ഡൈജസ്റ്റ് ടോണിക്കിനായിട്ട് ഉപയോഗിക്കുന്ന ഡൈജസ്റ്റ് ടോണിക്ക്, പിന്നെ ഹെമാറ്റിക് രക്തം ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. ഹെമാറ്റിക്കായിട്ട് വിറ്റമിൻസിൻ്റെ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ടോണിക്ക്, അതിൻ്റെ കൂടെ കുറച്ച് ഡൈജസ്റ്റീവ് ആയിട്ട് പ്രശ്നത്തിന് ടെഫ്രോൾ എന്നുള്ള മരുന്ന്, അതിൻ്റെ കൂടെ കുറച്ച് സാൾട്ട്, ഉപ്പ്, ടർമറിക് പൗഡർ, ഇതെല്ലാം കൂടി അതിനകത്ത് അലോപ്പതി മരുന്ന് മാത്രം മിക്സ് ചെയ്യില്ല. ആയുർവേദത്തിൽ മറ്റുള്ള മരുന്നുകൾ മിക്സ് ചെയ്തിട്ട് ചോറ് പൊടി അരി പൊടിക്കുക, ചെറുപയർ പൊടിക്കുക, റാഗി പൊടിക്കുക എന്നിവ ഒന്നിച്ച് വേവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്ത് അതിനുള്ളിലേക്ക് ഇംഗ്ലീഷ് മരുന്ന്, അലോപ്പതി മരുന്ന് മിക്സ് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ്. ഇത് ഈ വേനൽക്കാലത്ത് ആനകൾ പുറത്തേക്ക് പോയി ക്ഷീണിച്ച് വരുന്നതിൻ്റെ സമയത്ത് ആനയുടെ ശരീര പുഷ്ടി വർഷകാലത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ ചെയ്യുന്ന ഒരു ഔഷധ സേവയാണ് റെസ്ട്രിക്റ്റഡ്. Bit smelly and a lot of flies, but the elephants are absolutely amazing.
Rejuvenation.